ഹലോ എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നിപ്പോൾ ക്രോഫോർഡ് ലേക്ക് ഏരിയയിലാണ് വന്നിരിക്കുന്നത്. ഇത് മിൽട്ടണിലാണ്. ഈ സ്ഥലത്തിന് വളരെയധികം ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ഫസ്റ്റ് നേഷൻ ആൾക്കാർ അല്ലെങ്കിൽ ഇൻഡിജിനിയസ് പീപ്പിൾ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ ഇവിടെ ആർക്കിയോളജിക്കൽ ഫൈൻഡിങ്സ് ഒക്കെ ഒത്തിരി നടന്നിട്ടുണ്ട്. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്നും ഒരു 10 മിനിറ്റ് ദൂരമേ ഉള്ളൂ ഈ സ്ഥലത്ത്. മിൽട്ടണിൽ തന്നെയാണിത്. അപ്പോൾ അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാമേ. ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഞാൻ കാണിക്കാം നിങ്ങൾക്ക്. അവർ താമസിച്ചിരുന്ന ലോങ് ഹൗസസ് കാണാൻ പറ്റും. അവിടെ കണ്ടില്ലേ, ലോങ് അല്ലേ, നീളം കണ്ടോ, ലോങ് ഹൗസ്. ഇവിടെ ആൾക്കാർ താമസിച്ചു. ഇവിടെ ഒരാളല്ല താമസിച്ചത്, ഇത് ഗ്രൂപ്പ് ഓഫ് ആൾക്കാരായിരുന്നു. ബന്ധുക്കളെല്ലാം കൂടെയും താമസിക്കുമായിരുന്നു ഇവിടെ. ചെറിയ ചെറിയ ഹൗസസിലൊക്കെ 30 പേരും വലിയ ഹൗസിൽ 100 പേരും വരെയും താമസിക്കുമായിരുന്നു ഇവിടെ. അതിൻ്റെ മെയിൻ എൻട്രൻസ് ഒന്നേ കാണത്തുള്ളൂ. അതിനകത്തേക്ക് പാസേജ് പോലെ കാണും. അതിൻ്റെ 2 സൈഡിലായിട്ട് റൂംസ് ഉണ്ടാവും. അവരുടെ ബന്ധുക്കളെല്ലാവരും അങ്ങനെ ഫാമിലി, എക്സ്റ്റെൻഡഡ് ഫാമിലീസ് അല്ലെ ക്ലാൻ എല്ലാം ഒരുമിച്ചാണ് അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അത് ഓല കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന തടിയും ഓലയും ഒക്കെ ഉപയോഗിച്ചാണ് അത് ഉണ്ടാക്കിയേക്കുന്നത്. അതിൻ്റെ അകത്തൊരു ഫയർ പ്ലേസ് ഉണ്ടാവും. അത് കുക്ക് ചെയ്യാനും അവർക്ക് വിൻ്ററിൽ തണുപ്പിൽ നിന്ന് ചൂട് കിട്ടാനും ഒക്കെ ആയിട്ട് അത് താഴെ 2 ലെവലുണ്ട്. അതിന് 2 ലെവലാണ്. അപ്പോൾ താഴത്തെ ലെവലിലാണ് ആൾക്കാർ കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യുന്നത്. കാര്യം എന്താ വെച്ചാൽ അവിടെ ഫയർ പിറ്റ് ഉള്ളതുകൊണ്ട് ചൂട് കിട്ടുമല്ലോ, പുകയിന്ന് പുകഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട്. എന്നിട്ട് മേളിലത്തെ ലെവലിൽ അവരുടെ കൃഷികളൊക്കെ അവർ ഉണക്കാനിടുകയും ഉണക്കുകയൊക്കെ ചെയ്യുന്ന അവിടെ. പിന്നെ ഈ എലി പോലുള്ള ആനിമൽ ജീവികളൊന്നും അത് എടുത്തുകൊണ്ട് പോകാതൊക്കെ ഇരിക്കാൻ വേണ്ടി മേളിലത് ഇടും. താഴെ അവർ കിടന്ന് ഉറങ്ങുകയും ചെയ്യും. അത് ലോഗ് ഹൗസ്. അപ്പം ലോഗ് ഹൗസിൻ്റെ അടുത്തോട്ട് പോകാം. നമുക്ക് പോയി നമുക്ക് അവിടെ അകത്ത് കാണാൻ പറ്റുമോ നോക്കാം. ബാ, ഇതിൻ്റെ ഷേപ്പ് കണ്ടോ, അത് റെക്റ്റാങ്കുലർ ഷേപ്പ് അല്ലേ, കണ്ടോ, റെക്റ്റാങ്കുലർ ഷേപ്പാണത്. തടി കൊണ്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. തടിയല്ല, അതിൻ്റെ തോല് ഞാൻ തട്ടിക്കാണിക്കാം. ഇതെല്ലാം ജാതിരിയൊന്നും വെച്ചിട്ടുണ്ട്. ഓ, ഇതാണ് ഇപ്പം ഡോർ കണ്ടോ, തടിയാണ്. അതേ, ഇങ്ങനെ മരത്തിൻ്റെ നമ്മൾ തോലെടുക്കത്തില്ലേ, പോൾ, ആ സാധു കൊണ്ടാണ് ഉണ്ടാക്കിയേക്കുന്നത് കണ്ടോ. ബാർക്ക് അല്ല ഇത്. വേണ്ട ഹാൻഡിൽ കണ്ടോ, ഹാൻഡിൽ ലോക്കുണ്ട്. ഇതൊക്കെ പണ്ടത്തെ കാലത്ത് ഇതൊന്നും ഉണ്ടാവാത്തില്ലെന്ന് ഉറപ്പല്ല. ഇതൊക്കെ ഇപ്പം വെച്ചതായിരിക്കും സേഫായിട്ട്. ഇതിൻ്റെ ലോക്ക് വെച്ചിട്ടുണ്ട്. ജാവിരി ഇവിടെ ഇത് വെച്ചിട്ട്, ഇതാണ് മെയിൻ ഡോറ്. ഇത് തുറന്നകത്ത് കയറുമ്പോഴാണ് പാസേജും കാണും, സൈഡ്സിൽ റൂംസും ഉണ്ടാവും. മേളിൽ അവരുടെ ആർട്ട് കണ്ടോ, വുൾഫാണ്. അതിരുന്ന് മൂങ്ങുന്ന ആർട്ടല്ലേ. അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ അവരെ അവരുടെ ബാക്കിയുള്ള ഗ്രൂപ്പിനെ അറിയിക്കുകയാണ് സ്റ്റേവേ എന്ന്. ഇങ്ങനത്തെ ഇവിടെ പലയിടത്തും കാണാൻ പറ്റി ഈ പിക്ചർ. ഇതിങ്ങനെ ഇരുന്ന് മൂങ്ങുന്ന പോലത്തെ പിക്ചർ കാണാൻ പറ്റി ഇവരുടെ ആർട്ടിൻ്റെ അകത്ത്. ഇത് 20 to 100 feet ലോങ് ആയിരിക്കും. ഡിപ്പെൻസ് ഓൺ അതിൻ്റെ സൈസ്. ഇത് 20 to 100 meters വരെ ഫീറ്റ് വരെയും നീളം ഉണ്ടാവും. കമ്മ്യൂണിറ്റി ആയിട്ട് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന ഇവരുടെ ഗെറ്റ് ടുഗെദർ ഗ്യാതറിങ്സും ഒക്കെ ഇവിടെ നടത്തുമായിരുന്നു അവരവിടെ. ഇവർക്ക് നമ്മുടെ പോലെ ചിമ്മിനി ഉണ്ട് പുക പോകുന്ന. അതൊക്കെ സെൻട്രലിൽ അവരുടെ ഫയർ പിറ്റിൽ നിന്ന് പുക പോകാൻ വേണ്ടി അവർക്കൊരു പുകക്കൊഴല മെയിൽ ഓപ്പണിംഗ് ഉണ്ടായിരുന്നു. ഡിഫറെന്റ് ക്ലാൻസ് ഡിഫറെന്റ് രീതിയിലാണ് പഠിഞ്ഞത് കണ്ടോ. ഇപ്പൊ ഇതൊക്കെ വെച്ചിട്ടുണ്ട്, പുഷ്ടു ഓപ്പൺ. ഇത് നമ്മൾ ഞെക്കിയാൽ മതി, ഡോർ ഓപ്പൺ ആകുമേ. പണ്ടൊന്നും ഇല്ല, ഇതിപ്പോ പുതിയതാണ്. അതേ ഇവിടെ തുറക്കാൻ പറ്റും. ഇതൊക്കെ പ്രിസേർവ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് ഇത് ആർക്കിയോളജിക്കലി വെരി ഇമ്പോർട്ടൻ്റ് ഒരു സൈറ്റാണിത്. അവരവരുടെ ഹെറിറ്റേജ് ഒക്കെ ഫസ്റ്റ് നേഷൻ ആൾക്കാരുടേത് പ്രിസേർവ് ചെയ്ത് വെക്കുന്നിട്ടുണ്ട്. ഇത് ഇതൊരു ടൈപ്പാണ്. ഇത് കണ്ട് ഇത് ഇങ്ങനെയാണ് പണിഞ്ഞേക്കുന്നത് ഈ ലോകം. അതാണ് ഞാൻ പറഞ്ഞത്, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ആൾക്കാർ, ഫസ്റ്റ് നേഷൻ ആൾക്കാരുടെ അനുസരിച്ച് അവർ ഡിഫറെൻറ്റ് രീതിയിൽ പണിയും. എന്നാൽ അതിൻ്റെ സ്ട്രക്ചർ ഉണ്ടോ, അത് പണിഞ്ഞേക്കുന്ന വ്യത്യാസമായിട്ടാണ്. അതിൻ്റെ തോലാണല്ലോ, അതിൻ്റെ പാറ്റേണും ഡിസൈനും ഒക്കെ വ്യത്യാസമല്ലേ. റെക്റ്റാങ്കിൾ ഷേപ്പ് ആ വല്ല നീളമുണ്ട് ഇതിന്. ഇതിനുണ്ട്, ഇതിനും വലിയ മെയിൻ ഒരു കഥകളാണ്. വലിയ മെയിൻ 2 കഥകൾ കണ്ടില്ലേ. ഇതിന് ഇവരിങ്ങനെ ക്രോസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച ഒരു ഡിസൈൻ. പക്ഷേ ഉണ്ടാക്കിയേക്കുന്നത് ഇത് വെച്ച് തോല് തന്നെയാണ് ഇവിടെയും വെച്ചേക്കുന്നത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാറ്റേണൊക്കെ വെച്ചിട്ടുണ്ട്. പണ്ടൊക്കെ ഇവർ എടുത്ത് വെക്കുമായിരുന്നു, ആർക്കും അറിയത്തില്ല. ഇപ്പൊ ഇതിന് വിസ്ക്രൂ ഒക്കെ വെച്ചിട്ട് മാറാനൊക്കെ വെച്ചിട്ടുണ്ട്.
മേളി കാണാൻ ചിമ്മിനി കണ്ടോ, ചിമ്മിനി പുക പോകാൻ വേണ്ടി അതായിരുന്നു അവർ ഉപയോഗിച്ചിരുന്നത്. ഒരു ഹീറ്റിംഗ് സിസ്റ്റം ഒന്നും ഇല്ലായിരുന്നല്ലോ പണ്ട്. ഇത് അവർക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് അവരെ ലോങ് ഹോസ്, ബിക്കോസ് അവരുടെ പരിപാടികളെല്ലാം ക്രൂഷ്യൽ അവരുടെ ലൈഫിലുണ്ടായിരുന്നു. അവരുടെ സെറമണീസ് നടത്തുന്ന പാർട്ടികളും ഒക്കെ നടത്തുന്നതിൻ്റെ അകത്തായിരുന്നു. ഫാമിലി ഗ്യാദറിംഗ് സ്പെഷ്യൽ താമസം. ഇവിടെയൊക്കെ കൊച്ചു കണ്ടില്ലേ ഓരോ സ്ട്രക്ചർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, അതെന്താണെന്നൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. ശരിക്കും അത് കുറേ കമ്പൊക്കെ അവർക്ക് എന്തെങ്കിലും സിഗ്നിഫിക്കൻസ് ഉണ്ടായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ അതെന്താന്ന്. ഇവിടെയെല്ലാം കല്ലൊക്കെ കണ്ടു വെച്ചിട്ടുണ്ട്, കല്ലൊക്കെ എടുത്തിട്ടുണ്ട്, അവരുടെയെല്ലാം കല്ലൊക്കെ. ഇവിടുത്തെ ഈ ഫസ്റ്റ് നേഷൻ ആൾക്കാരുണ്ടല്ലോ, ഈ കല്ലിൽ നിന്നൊക്കെയായിരുന്നു അവര് ആയുധങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. നല്ല ഷാർപ്പ് ആയുധം, അതൊരു പ്രത്യേക സ്കില്ല് തന്നെ അതിന് വേണമായിരുന്നു അവർക്കത് ഉണ്ടാക്കാൻ വേണ്ടി. നമ്മുടെ പിച്ചാത്തിയും അമ്പും എല്ലും ഒക്കെ, അമ്പും അങ്ങനെ ആരോ ഒക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ആരോ ഹെഡ്, പിച്ചാത്തി, അതെല്ലാം അതിന് പറയുന്നത് നാപ്ഡ് എന്നാ പറയുന്നത്. ഇങ്ങനെ കല്ലും കൊണ്ട് ഈ ടൂൾസ് ഉണ്ടാക്കുന്നതിന് നാപ്പിംഗ് എന്നാ പറയുന്നത്. അപ്പോ ഒരു 15 മിനിറ്റും കൊണ്ട് ഇവർ ഷാർപ്പായിട്ടുള്ള ഓബ്ജക്ട്സ് ഒക്കെ ഇവരുണ്ടാക്കുമായിരുന്നേ. അപ്പൊ ആർക്കിയോളജിക്കൽ എവിഡൻസസ് ഷോ ഈ 3 kilometers ഓഫ് ലേക്കിന്റെ ചുറ്റളവില് 7 ഇറോക്വെയിൻ വില്ലേജസ് ഉണ്ടായിരുന്നു എന്നാണ് ഫൈൻഡ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഒരു ബോഡി ഓഫ് വാട്ടർ ഉണ്ട്, ഒരു ചെറിയ പോണ്ട് പോലത്തെ ഉണ്ടായിരുന്നു ഇവിടെ. ഈ വില്ലേജസ് ഒക്കെ ഉണ്ടായിരുന്നത് 1200 and 1500 CE 1200 and 1500 CE. ആൻഡ് ഇവിടുത്തെ ജനസംഖ്യ എന്ന് പറഞ്ഞ 200 തുടങ്ങി 3000 പീപ്പിൾ ആയിരുന്നു അന്ന് ഉണ്ടായിരുന്നത്, അന്ന് താമസിച്ചിരുന്നത്. ഇവിടെ താമസിച്ചിരുന്ന മെയിൻ ആൾക്കാരെന്ന് പറഞ്ഞാൽ വെൻഡാറ്റും അഡവാൻഡ്രോണും ആയിരുന്നെന്ന് പറയുന്നു, അറിയത്തില്ല. അവർ സിമിലർ ഒരേപോലത്തെ ലാംഗ്വേജസ് ആയിരുന്നു അവർ സംസാരിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അതുപോലെ ഇവിടെ ആർക്കിയോളജിക്കൽ ഇൻവെസ്റ്റിഗേഷന് തുടങ്ങിയത് 1972 ഈ ക്രോഫോർഡ് ലേക്കിൽ. ആ സമയത്ത് മുതൽ ഒരുപാട് ആർട്ടിഫാക്ട്സ് ഇവർ കണ്ടുപിടിച്ചിട്ടുണ്ട് ഈ സൈറ്റിൽ നിന്ന്. അങ്ങനെയാണ് 5 ലോങ് ഹൗസസ് കണ്ടുപിടിച്ചത്. 5 ഈ കാണുന്ന 3 ഇപ്പം നമ്മൾ കാണിച്ചത് 3 അവർ റീക്രിയേറ്റ് ചെയ്തതാണ്. അതിങ്ങനെ ആയിരിക്കുമെന്ന് 15th 15th century ഉണ്ടായിരുന്ന വില്ലേജ് ലോങ് ഹൗസ് ഇങ്ങനെ ആയിരുന്നു എന്ന് വെച്ച് അതിന്റെ രീതിയിൽ അത് റീകൺസ്ട്രക്ട് ചെയ്തതാണ്. ഈ 3 ഫുള്ളി ചെയ്തു, പിന്നെ 2 പാർഷ്യലി ചെയ്തിട്ടില്ല. അതിന്റെ കമ്പുകളാണ് മുമ്പ് കണ്ടപ്പോ ഞാൻ പറഞ്ഞില്ല എനിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞു. അത് പാർഷ്യലി ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. 3 ഫുള്ളി ചെയ്തു, അത് ജസ്റ്റ് റീകൺസ്ട്രക്ട് ചെയ്തതാണ്, അതുപോലെയാണെന്ന് ഓർത്തോണ്ട്. അങ്ങനെ പിന്നെ അതിന്റെ നിങ്ങൾക്ക് ഈ പിക്ചറിൻ്റെ അകത്ത് കാണാൻ പറ്റും, ലോങ് ഹൗസിന്റെ ഇൻസൈഡ് കാണാൻ പറ്റും. നമുക്കത് ലോക്ക് ഇതൊക്കെ ഒന്നും അകത്തൊന്നും കയറാൻ പറ്റത്തില്ലല്ലോ. പല ടൈപ്പ് ഓഫ് ഇൻഡിജിനസ് പീപ്പിൾ ഉണ്ട്. അത് വെൻഡാറ്റ് ഉണ്ട്, അഡവാൻഡ്രോൺ ഉണ്ട്, ഒഡനഷോണി ഉണ്ട്. അവിടെ താമസിച്ചെന്ന് പറയുന്നത് വെൻഡാറ്റും അഡവാൻഡ്രോൺ ആണ് ഇവിടെ താമസിച്ചിരുന്നതെന്നാണ് പറയുന്നത്. കാര്യം സിമിലർ ലാംഗ്വേജ് സംസാരിച്ചിരുന്നത് കൊണ്ട്. ഇനിയും കൊതു അടിക്കുന്നതൊക്കെ ഇവിടുത്തെ മെൻ എന്ന് പറയുന്നത് അവരാണെങ്കിൽ ഹണ്ടിങ്ങിന് അവരുടെ മെയിൻ ജോലി ഹണ്ടിങ് ടൂൾസ്, ഷാർപ്പ് ടൂൾസ്, പിച്ചാത്തി പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുക, അതെല്ലാം ആയിരുന്നു അവരുടെ ജോലി. ഫീമെയിൽസ് ലേഡീസ് വീട്ടിലിരുന്നുകൊണ്ട് വീട്ടുകാരെ നോക്കുക, കുക്ക് ചെയ്യുക, തയ്യല്, പിന്നെ പോട്ടറി, കളിമൺ പാത്രങ്ങൾ ഉണ്ടാക്കുന്ന പോട്ടിൽ അല്ലെ പോട്ടറിയിൽ പ്രത്യേക ചിത്രങ്ങളോ അല്ലെ പ്രത്യേക മാർക്കുണ്ടായിരുന്നു. അത് കാണുമ്പോൾ അറിയാൻ പറ്റുമായിരുന്നു ഏത് ക്ലാനിലുള്ളത് അവരെന്ന്. ഇത് മദർ അമ്മ മോളെ പഠിപ്പിച്ച് അങ്ങനെ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരുന്ന ഈ പോട്ടറി ചെയ്യുന്നത് എങ്ങനെയാന്നുള്ളത്, അമ്മയിൽ നിന്ന് മകളിലേക്ക് കൈമാറിക്കൊണ്ടിരുന്ന ഒരു കലയായിരുന്നു അത്. ഈ കാണുന്ന കണ്ടോ, ഈ കാണുന്നതാണ് ഇവരുടെ ഫയർ പിറ്റ്. നടുക്ക് കണ്ടില്ലേ ഇവർ ഫയർ പിറ്റ്, ഫയർ ഉണ്ടാക്കി തീ കാഞ്ഞുകൊണ്ടിരുന്ന സ്ഥലം എവിടെയായിരുന്നു. ഇതെല്ലാം റീക്രിയേറ്റ് ചെയ്തതാണ് അന്നത്തെ അല്ല വർഷം, 3000 വർഷങ്ങൾക്ക് മുമ്പുള്ളതാ. ചുറ്റും നട തടിയുടെ സ്റ്റൂൾ ഇട്ടേക്കുന്നത് കണ്ടില്ലേ, ഇതേലിരുന്ന ആൾക്കാർ തീ കായുവാണ്. പകരം എക്സ്ട്രീം വിൻ്റർ വരുമൊക്കെ ചെയ്യുമ്പോഴും ഒക്കെ അവർക്ക് ചൂട് കിട്ടണ്ടേ, അപ്പം തീ കായാൻ ഫയർ പിറ്റ് ഉണ്ടായിരുന്നു ഇവിടെ. ഇതിൻ്റെ തടികളെല്ലാം കൊണ്ട് അവിടെ സ്റ്റോർ ചെയ്തേക്കുന്നത് കണ്ടോ, തടികളൊക്കെ അവിടെ സ്റ്റോർ ചെയ്തേക്കുന്നത് കണ്ടോ. അത് അതിനെ ഉണ്ടാക്കിയിരിക്കുന്ന ഷെഡ് കണ്ടോ,
ആ ഷെഡ് ഷെഡ് ഉണ്ടാക്കിക്കുന്നത് തൊലി കൊണ്ടാണ്. തൊലി കണ്ട തൊലി വലിയ കട്ടിയുള്ള ബാർക്ക് ഏതൊക്കെയും ഏത് മരത്തിനകത്തുള്ള ഇന്ന് കണ്ട മോഡേൺ ആയിട്ട് ഇതിൽ സ്റ്റൂളൊക്കെ ഇട്ടിട്ടുണ്ടിരിക്കാൻ. പക്ഷെ ഇത് ഇപ്പൊ നമ്മളൊക്കെ ക്യാമ്പിങ്ങിനൊക്കെ പോവാണെങ്കിൽ നമ്മൾ അവിടെ ഇരുന്ന് ഫയർ പ്ലേസിന് ചുറ്റും ഇരുന്ന് വർത്താനം പറഞ്ഞ് മാഷ്മല്ലോ റോസ്റ്റ് ചെയ്ത് അല്ലേ പണ്ടുള്ളവരും അവരും എന്തെങ്കിലും ചോളമൊക്കെ ചുട്ടിരുന്നിരിക്കും നമുക്ക് അറിഞ്ഞുവിടാമല്ലോ. എത്ര റിങ് കണ്ടോ, എത്ര പ്രായമുള്ള ചെടിയാ തടിയാന്ന് അറിയാൻ പറ്റുമോ. ഈ കാണു ഇത് കണ്ടോ, ഇത് ശ്രദ്ധിച്ചോ, ഇത് അന്ന് മറ്റുള്ള എല്ലാ തടി സ്റ്റൂളിനെയും കാട്ടിലും കുറച്ചും കൂടെ വലുതാണ്. മേ ബി അവർ മൂപ്പൻ ഇരുന്നോണ്ടിരുന്നായിരിക്കും, മെയിൻ ആൾ ഇരുന്നായിരിക്കും ഞാൻ ഊഹിക്കുവാണേ. അങ്ങനൊന്നും ആയിരിക്കത്തില്ല ചിലപ്പോ, ഞാൻ കണ്ടതുകൊണ്ട് പറഞ്ഞു. ബാക്കിയൊക്കെ കുഞ്ഞതാണ്, ഇത് മാത്രം കുറച്ച് വലുപ്പമുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വെച്ചാ ഇത് ഇപ്പളങ്ങാണ്ട് തീ കത്തിച്ച പോലെയുണ്ട്. കരിയൊക്കെ കിടക്കുന്നത് കണ്ടിട്ട് കരിയൊക്കെ ഇപ്പൊ കരിച്ച പോലെ ഫ്രഷ് തടിയും ഒക്കെ കിടക്കുന്നത് കണ്ടിട്ട്. ഇതൊരു വില്ലേജ് ആണ്, ഇതൊരു ക്രോഫോർഡ് ലേക്ക് വില്ലേജ് ആണ് ഇത് മൊത്തം. ഇതിങ്ങനെ പ്രിസേർവ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻറ്റ് സ്ഥലമാണ്. അതുകൊണ്ട് എന്താണെന്നറിയോ, സ്കൂൾസിൽ നിന്നെല്ലാം ഞങ്ങള് സ്കൂളിൽ നിന്ന് കാണാൻ വരും, കുട്ടികളെയും കൊണ്ട് ഈ സ്ഥലം എല്ലാം കാണാൻ വരും. അവരെ പഠിപ്പിക്കുന്ന ഭാഗമായിട്ട് പഠനത്തിന്റെ ഭാഗമായിട്ട് അവരെ ഫസിനേഷൻ താമസിച്ചിരുന്നത് എങ്ങനെയൊക്കെയാണെന്നും ലോങ് ഹൗസ് എങ്ങനെയാണെന്നും ഒക്കെ കാണിക്കാൻ വേണ്ടി ഇവിടെ കുട്ടികളെയും കൊണ്ട് സ്കൂളുകളിൽ നിന്നെല്ലാം ഒരു ട്രിപ്പ് വൺ ഡേ ട്രിപ്പ് വരാറുണ്ട് ഇവിടെ. ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ, അതാണെങ്കിൽ അതിന് പറയുന്ന ത്രീ സിസ്റ്റേഴ്സ് ഗാർഡൻ എന്നാണ്. ഇത് റീക്രിയേറ്റ് ചെയ്തേക്കുന്നതാണ്, ഒറിജിനൽ അല്ല. ഇതിൽ ഈ വെൻഡാറ്റ് പീപ്പിൾ അല്ലെങ്കിൽ ആഡമോൻഡ് പീപ്പിള് നേരത്തെ 600 വർഷങ്ങൾക്ക് മുമ്പ് ഫാമേഴ്സ് ആയിരുന്നു. അവർ ജീവിച്ചിരുന്നപ്പോൾ അവർ പ്രധാനമായിട്ട് 3 തര കൃഷികളാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഒന്ന് സ്ക്വാഷ്, പിന്നെ ബീൻസ്, പിന്നെ കോണ്. ഈ 3 അവർ വിചാരിച്ചിരുന്നത് ക്രിയേറ്ററിന്റെ ഗിഫ്റ്റ് ആണെന്നുള്ള വിചാരമായിരുന്നു. അപ്പൊ അവരതായിരുന്നു കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. അവരൊരുമിച്ച് കഴിക്കുമ്പോൾ അത് കംപ്ലീറ്റ് ഒരു ന്യൂട്രീഷണൽ കംപ്ലീറ്റ് ഡയറ്റ് ആയിരുന്നത്. അവർ അത് ഒന്നിച്ച് കഴിക്കുമ്പോൾ കോണും സ്ക്വാഷും പിന്നെ എന്തായാലും ബീൻസ്. അപ്പോൾ ഇത് അന്ന് അവർ ചെയ്യും. അതുകൊണ്ടായിരുന്നു ത്രീ സിസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. ഈ 3 ഒരുമിച്ച് ഈ ബീൻസും കോണും സ്ക്വാഷും ചേർന്നിട്ടാണ് ത്രീ സിസ്റ്റേഴ്സ് ഗാർഡൻ എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് ഇപ്പൊ കോണ് കാണാൻ പറ്റും, സ്ക്വാഷ് കണ്ടില്ല, സ്ട്രോബെറീസ് താഴെയുണ്ട്. അതിന്റെ താഴെ സ്ക്വാഷ് താഴെയുണ്ട്, കോണുണ്ട്, ബീൻസ് കണ്ടില്ല. ബീൻസ് ഉണ്ടായിരിക്കും അങ്ങനെ സൈഡിൽ, കണ്ടില്ലേ. ബീറ്റ്സ് ഉണ്ട്, കണ്ടോ. ഇങ്ങോട്ട് നോക്കാമെങ്കിലേ തടി കൊണ്ട് ഇങ്ങനെ ഒരു ഫെൻസ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഫെൻസ് ആയിരുന്നിരിക്കാം ഇവർക്ക്, അങ്ങേ സൈഡിലും ഉണ്ട്, ഇതിന് നേരെ താഴോട്ടും ഉണ്ട് ഫെൻസ് പോലെ. ഇതിലുണ്ടോ വഴി എന്നിട്ട് ഇതെല്ലാം റീക്രിയേറ്റ് ചെയ്താൽ ഞാൻ എപ്പോഴും ഓർമ്മിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഉണ്ട് അങ്ങനെ തന്നെ ഫെൻസ് വല്ലതായിരിക്കും, വഴി ആൾക്കാർക്ക് നടക്കാൻ വേണ്ടിയിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആണ് കേട്ടോ. തുറന്നൊന്ന് കണ്ടിരുന്നെങ്കിൽ നല്ലതായിരുന്നു, തുറക്കത്തിൽ അടച്ചിട്ടേക്കാണ്. അതുപോലെ ഞാൻ പറഞ്ഞ ഈ ലോങ് ഹൗസ് ഒക്കെ താമസിച്ച ആൾക്കാരുടെ അനുസരിച്ച് അവരുണ്ടാക്കുന്നത്, ബിൽഡ് ചെയ്യുന്ന കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത്. അതിന്റെ പുറത്ത് കാണും, ഇപ്പൊ നിങ്ങൾക്ക് കാണുന്ന ടാറ്റിൽ ഒരു ആമയല്ലേ, ആമ അങ്ങനെ പല ക്ലാൻസ് ഉണ്ട്, അതായിരുന്നായിരിക്കും അവരുടെ ചിഹ്നം. ഇപ്പൊ ഇതിന് മുമ്പേ കണ്ട മൂസ് ആയിരുന്നു, ആദ്യം നമ്മൾ കണ്ട വൂൾഫ് ചെന്നായിരുന്നു, ഓരിയിടുന്നത് പോലെ കണ്ടു. അപ്പോൾ ഞങ്ങൾ താഴ്ത്തു അങ്ങനെ ഈ പാർക്കിൽ, ഈ വില്ലേജിനെ ചുറ്റി ഒരുപാട് ട്രെയിൽസ് ഉണ്ട്, നടപ്പാതകളുണ്ട്, നടക്കാൻ നമുക്ക് കുറേ ദൂരം അകത്ത് നടന്ന് നടന്ന് പോകാൻ പറ്റും. അതിൻ്റെ എല്ലാത്തിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല, ഇവിടെ നിന്നാണ് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ വായിക്കാൻ പറ്റും. അപ്പോൾ എല്ലാത്തിൻ്റെ പേരൊന്നും എനിക്ക് അറിയത്തില്ല. ബ്രൂസ് ട്രെയിലാണ് ഏറ്റവും വലുതെന്ന് പറയുന്നത്, 725 kilometers ലോങ് നടക്കാൻ പറ്റും. ഇഷ്ടം പോലെ ട്രെയിൽസ് ഉണ്ട്, നമുക്കൊക്കെ വന്ന് രാവിലെയോ വൈകിട്ടോ എക്സസൈസ് ആണ്, നമുക്ക് ട്രെയിലിൽ കൂടെ നടക്കാം. പിക്നിക് ഏരിയയ്ക്ക് വന്ന് ഫുഡൊക്കെ കഴിക്കാൻ ബെഞ്ചൊക്കെ കിടപ്പുണ്ട് ഇവിടെ അവിടെ എവിടെയൊക്കെ. ഇതാണ് ഓഫീസാണ്, ഇപ്പൊ ഓഫീസ് സമയം കഴിഞ്ഞു തോന്നുന്നു, നമുക്ക് ആരെയും കാണാനില്ല.
ഇലകളുണ്ട്. ഈ ഇല കണ്ടോ, ഇതേ ഇവിടുത്തെ സീസൺ മാറാൻ പോവാണ്. ഇവിടുത്തെ കളറ് കണ്ടോ, ചേഞ്ച് ആയ ഇലകളുടെ ഒക്കെ. ഇനിയും ഈ മാസം കഴിയുമ്പോഴത്തേനും, അല്ലെ ഈ മാസം പകുതിയോ അല്ലെ ഒക്ടോബർ ആദ്യം ആകുമ്പോഴത്തേനും ഈ ഗ്രീൻ ഇല മൊത്തവും മാറിച്ച് അങ്ങനത്തെ ഭയങ്കര രസമാണ് കാണാൻ. എന്നാൽ ഈ മരങ്ങളൊക്കെ കളർഫുള്ളായിട്ട് അല്ലേ കണ്ട പൂക്കളാന്ന് തോന്നും അങ്ങനെ നിൽക്കുന്നു. ഇത് ഇച്ചിരിയേ മാറിയിട്ടുള്ളൂ കണ്ടോ, ഇത് മുഴുവൻ മാറും, മൊത്തം മാറും. ഹലോ, ഇപ്പൊ പോയ ആൾക്കാരെ കണ്ടില്ല, അവര് വടിയൊക്കെ കുത്തിപ്പിടിച്ച് ട്രെയിനിൽ നടക്കാൻ പോയിച്ച് തിരിച്ചു വരുന്നതാണ്. പാട്ടുമൊക്കെ വെച്ചിട്ട് ഇത്തിരി ദൂരം നമുക്ക് നടക്കാം. ഇത് കണ്ടോ, യെല്ലോ, യെസ് യെല്ലോ അല്ലേ, ഇത് പേർപ്പിൾ കളറ്. ഇങ്ങനത്തെ സൈൻ ബോർഡ് ഇവിടെ എല്ലായിടവും ഇടയ്ക്ക് വെച്ചിട്ടുണ്ട്, കാര്യം നടന്നു പോകുന്നവർക്ക് വഴി തെറ്റാതെ. നിങ്ങൾക്കിപ്പോ ക്രോഫോർഡ് ലേക്കിലേക്ക് ട്രെയിനിലാണ് പോകണമെങ്കിൽ പേർപ്പിൾ കളർ ഫോളോ ചെയ്ത് പോയച്ചാൽ മാത്രം, അവിടെ എല്ലാം പേർപ്പിൾ കളർ കാണും. അതല്ല, റാറ്റൽ സ്നേക്ക് പോയിന്റിലേക്ക് പോകണമെങ്കിൽ ഈ ഓറഞ്ച് കളറ്, ഓറഞ്ച് അല്ലെ ബ്രൗൺ, ഈ കളറിലെ ആരോ നോക്കി അങ്ങ് പോയാൽ തടിയലൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകും ഈ കളറ്, അത് നോക്കി പോകണം. എസ്കാർമൻ ട്രെയിലിലൊക്കെ നിങ്ങൾക്ക് പോകണമെങ്കിൽ നിങ്ങൾ യെല്ലോ കളർ നോക്കിയാൽ മതി. അപ്പൊ എല്ലായിടത്തും ഇങ്ങനെ ആരോസ് വെച്ചിട്ടുണ്ട്, മരത്തിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. ഞങ്ങളെ ചുറ്റി പൊതിഞ്ഞ് കൊതുകുകൾ കേട്ടോ, നിറച്ച് കൊതുകുണ്ട് ഇവിടെ കടിച്ചു പറിക്കുന്നേ. കാര്യം ഇവിടെ എല്ലാം ഈ നിറച്ച ഇലകളല്ലേ, കമ്പും തടിയും എല്ലാം കടന്ന് മഴയും പെയ്ത് അത്ര സൺലൈറ്റിന്റെ അകത്തേക്ക് വീഴുന്നില്ലല്ലോ, അതുകൊണ്ട് കൊതുകാണ്. കൊതു ഞങ്ങളെ ഓടിച്ച് തള്ളിയിടാൻ പോകുന്നു. കണ്ടില്ല, ഓരോരോ ആർട്ട് തടിയൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ അത് എന്ത് പെയിന്റൊക്കെ ചെയ്ത് വാർണിഷ് ഒക്കെ ചെയ്ത് വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വേറെ ഒന്നുണ്ട്, ഞാൻ നമ്മൾ പറഞ്ഞില്ലേ വുൾഫ് ഓരിയിടുന്നത്, നമുക്ക് കുട്ടികളുമായിട്ടൊക്കെ വന്ന് ഇവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് നല്ലതാണ്. പേർപ്പിൾ ഇങ്ങോട്ട് പോകുന്നുണ്ട്, പേർപ്പിൾ കളറ് അത് നോക്കാം. നമുക്ക് പേർപ്പിളിലേക്ക് പോകാം. ഞങ്ങൾക്ക് പോകേണ്ട ക്രോഫോർഡ് ലേക്ക് ആണ്, അത് പേർപ്പിൾ കളർ ഫോളോ ചെയ്തേ പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പേർപ്പിളിനെ പോകുന്നത്. ഇത് കണ്ട വേറെ രാത്രി കൈയോ, കൈ നോക്കേ, എല്ലാം നന്നായിട്ട് വെച്ചിട്ടുണ്ടേ. ബാഡ് ഇത് പല്ലിയ ഫാമിലിയിൽ ഏതോ ഒരെണ്ണമാണ്, എത്ര നല്ലതായിട്ട് കൊത്തി വെച്ചത്. ഇത് തടിയല്ല ആ തടിയാണ്, തടിയിൽ കാർവ് ചെയ്ത് വെച്ച്. ഇതൊക്കെ ഇപ്പോൾ ഷുവറായിട്ട് പുതിയ അഡീഷൻസ് ആയിരിക്കും, എന്നുവെച്ചാൽ പണ്ടുണ്ടായിരുന്നൊന്നും ആയിരിക്കത്തില്ലല്ലോ. ആമ കണ്ടോ, ആമയെ കണ്ടില്ലേ, ആകെ ഒരു ക്ലാനിന്റെ സിമ്പിളാണ് ആമ. ആമയുണ്ട്, മഷ്റൂംസ് അല്ലേ ഇത്, മഷ്റൂംസ് എല്ലാം പക്കത്തടിയാണേ. ക്രോഫോർഡ് ലേക്കിൽ നമ്മൾ എത്തി. ഈ ലേക്കിന്റെ പ്രത്യേകതയുണ്ട്, ഈ ക്രോഫോർഡ് ലേക്ക് എന്താ പ്രത്യേകത എന്ന് വെച്ചാലേ, ഇതിനൊരു പേര് പറയും. അതെന്താ വെച്ചാല് മെറോമിറ്റിക് ലേക്ക് എന്നാണ് ഇതിന് പറയുന്നത്. ഹാൻഡ്ഫുൾ ഓഫ് ലേക്സ് അങ്ങനെയുള്ളൂ. കാരണം ഇതിന്റെ മുകളിലത്തെ വാട്ടറും താഴത്തെ വാട്ടറും തമ്മിൽ മിക്സ് ആവത്തില്ല. അത് കേട്ടിട്ടുണ്ടോ നിങ്ങൾ അങ്ങനെ ഒരു കാര്യം നേരത്തെ? അപ്പോൾ അതെങ്ങനെയാ വെച്ചാല് ഈ യൂഷ്വലി വെള്ളം മേളിൽ തണുക്കുമ്പോൾ വെയിറ്റ് കൊണ്ട് താഴോട്ട് പോവാ ചെയ്യുക, ഡെൻസിറ്റി കൊണ്ട് താഴോട്ട് പോയി താഴെ മിക്സ് ആവുക ചെയ്യുക. പക്ഷേ എന്നിട്ട് ഓക്സിജനേഷൻ ഒക്കെ നടക്കുക ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനത്തെ ലേക്കിൽ ആഴം അതിൻ്റെ സർഫസ് ഏരിയ കാട്ടി കുറവായിരിക്കും, അതുകൊണ്ട് വെള്ളം മിക്സ് ആവത്തില്ലേ. ഈ ലേക്കിൽ മൂന്ന് സെക്ഷൻ ഉണ്ട് ലേക്കിൽ, അതിൽ ആദ്യത്തെ 15 meters മിക്സ് ആവും. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള മിഡിൽ ഭാഗം എന്ന് പറയുന്നത് ബഫറായിട്ട് ആക്ട് ചെയ്യും. എന്നിട്ട് താഴത്തുള്ള 9 meters ഒരിക്കലും ഡിസ്റ്റർബ് ആവത്തില്ല, അനങ്ങാതെ അവിടെ കിടക്കത്തേ ഉള്ളൂ. ആ ലേക്ക് എപ്പോഴും ആ താഴത്തെ 9 meters പറയുന്നത് എപ്പോഴും കോൾഡ് ആയിരിക്കും, അവിടെ ഓക്സിജനും ഒന്നുമില്ല, അതുകൊണ്ട് ലൈഫും ഇല്ല അവിടെ, പ്ലാന്റ്സും ഒന്നും അവിടെ ഇല്ലേ. അതുകൊണ്ട് എന്നെ പറയുന്നത് മെറോമിക്റ്റിക് ലേക്ക് എന്ന് പറയുന്നത്. ഒൻറ്റാരിലെ തന്നെ കുറച്ചുള്ളതിൽ ഒരെണ്ണമാണിത്. മിക്സ് ആവത്തില്ല വെള്ളം മേളും താഴെയുമായിട്ട്. ഈ ലേക്കിൽ ഫിഷിങ്ങും സ്വിമ്മിങ്ങും ഒന്നും അലൗഡ് അല്ല, ബിക്കോസ് ഇത് സ്പെഷ്യൽ ലേക്കാണ്. ഇങ്ങനത്തെ പ്രത്യേകത ഉള്ളതുകൊണ്ട് ഇതിൽ അതൊന്നും അലൗഡ് അല്ല. അതിനെ അങ്ങനെ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ച് സൂക്ഷിക്കുന്ന ഒരു ലേക്കാണ്. ഈ ക്രോഫോർഡ് എന്ന് പറയുന്നതേ, ക്രോഫോർഡ് എന്ന് പറയുന്ന ജോർജ് ക്രോഫോർഡ് എന്ന് പറയുന്ന വ്യക്തി എന്നായിരുന്നു 1883 ഈ ലാൻഡും ഈ വെള്ളം എല്ലാം കൂടെ ചേർന്ന് ഏറിയ വാങ്ങിച്ചതാണ്.
എന്നിട്ട് കുറെ വർഷം കഴിഞ്ഞ ശേഷം അത് മോന് കൊടുത്തു. അവരിവിടെ ഒരു പൊടിപ്പുമില്ലും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ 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 പിന്നെ ഇത് പ്രിസേർവ് ചെയ്യാൻ വേണ്ടി ആൾക്കാർക്ക് ആ കൺസർവേഷന് വേണ്ടി കൊടുത്ത്. എന്നാ ഹിസ്റ്ററി കുറേലേക്ക് ഉണ്ട്, ഞാൻ ഷോർട്ടാക്കി പറഞ്ഞു. ഈ ലേക്കിന്റെ അടിയില് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് കണ്ടുപിടിച്ചായിരുന്നു ഒരുപാട് കോണിന്റെ ഗ്രെയിൻസും അതിന്റെ സെഡിമെന്റ്സ് ഒക്കെ ഉണ്ടെന്ന്. സോ അവര് കണ്ടുപിടിച്ചാല് 600 വർഷം ഓൾഡ് ലോങ് ഹൗസ് വില്ലേജ് ഇവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ പരിശോധിച്ചതിൽ നിന്നാണ് അവരത് മനസ്സിലാക്കിയത്. അങ്ങോട്ട് ആ സൈഡ് കണ്ടില്ലേ, ആ സൈഡിൽ കൂടെ അങ്ങ് പോയാൽ ഈ ലേക്കിന് ചുറ്റുമായിട്ട് ട്രെയിൽ ഉണ്ട്. നമ്മൾ അതിലേ കൂടെ നടന്ന് ഓൾഡിനെ കറങ്ങി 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 ഈ സൈഡിൽ വരാം. ഈ സൈഡിൽ അതേണ്ടി ഇവിടെ വൈകിയ സൈഡിൽ വരാം. അതല്ല, നിങ്ങൾക്ക് ഈ സൈഡിൽ കൂടെയാ പോകണമെങ്കിൽ ഇതിലേ കൂടെ പോയാലും അതിലേ കൂടെ കറങ്ങി ഓൾഡ് വേ തിരിച്ചിവിടെ എത്തും. ഞങ്ങളിപ്പോ അത്രയും ദൂരം പോകുന്നില്ല, വൈകിട്ടായി, കൊതു അടിക്കുന്നുണ്ട്. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഈ വുഡൻ ട്രെയിനിൽ കൂടെ കുറച്ചു ദൂരം മാത്രം പോകുന്നുള്ളേ. ഇതിലെ ഇറങ്ങിപ്പോയി നിന്ന് താഴെ പോയി നിന്ന് നമുക്ക് വെള്ളത്തിന്റെ അടുത്ത് പോയി കാണാമായിരുന്നു. ഇപ്പൊ അത് ക്ലോസ് ചെയ്തേക്കാണ്. കിടപ്പുണ്ട്, കുറേ ദൂരം പോവാം. പക്ഷെ ഞങ്ങളിപ്പം ഇപ്പൊ പോകുന്നില്ല, തിരിച്ചിപ്പോ അങ്ങ് പോവുകയാണ്. അപ്പൊ ക്രോഫോർഡ് ലേക്ക് വില്ലേജ് അത് കണ്ടു, അത് ക്രോഫോർഡ് ലേക്ക് കണ്ടു, അതിന്റെ പ്രത്യേകത മനസ്സിലാക്കി. പിന്നെ ഇവിടെ താമസിച്ച ഇൻഡിജിനിയസ് ആൾക്കാർ താമസിക്കുന്നത് പ്രിസേർവ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചേക്കുന്നത്. അതുപോലെ മാത്രമല്ല, ഞാൻ ഈ ബെഞ്ച് നോക്കുമായിരുന്നു, ബെഞ്ചിൽ ആൾക്കാർ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോരോ ആ ബെഞ്ച് എൻ്റെ ആളെ പേര് എഴുതി വെച്ചിട്ടുണ്ട് ആര് കൊടുത്താണ്. സോ അങ്ങനെ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് വൃത്തിയായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആൾക്കാർക്ക് വർഷങ്ങൾ മുമ്പേ നടന്ന കാര്യങ്ങൾ ഇപ്പോഴുള്ളവർക്കും പിള്ളേർക്കും എല്ലാവർക്കും അറിയാനും പഠിക്കാനും ഒക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ക്രോഫോർഡിലേക്ക്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കണ്ടിവിടെ നിർത്തുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാൻ ചെന്നിരുന്നു.